ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്ത് ഇലയിട്ടിരിക്കുന്നതെന്ന്? യെസ്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുഡ് ഈറ്റിംഗ് ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ടൈം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം. കാരണം ഞാനും എക്സൈറ്റഡ് ആണ് ഫുഡ് കഴിക്കാനായിട്ട്. സോ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണിയാണ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മാക്സിമം 5 മിനിറ്റിനുള്ളിൽ ഈ ഒരു പ്ലേറ്റിലുള്ള ബിരിയാണി കഴിച്ചു തീർക്കണം. സോ നമുക്ക് ടൈം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് കുക്കുംബറാണ്, സെക്കൻഡ് വന്നിരിക്കുന്നത് അച്ചാറാണ്, ദ നെക്സ്റ്റ് വൺ പപ്പടം, ആൻഡ് ദ ഫൈനൽ വൺ ബിരിയാണി. ചിക്കൻ ബിരിയാണിയാണ്, വീട്ടിലുണ്ടാക്കിയതാണ്. ആൻഡ് നമ്മുടെ മെയിൻ സാധനം വാട്ടർ. സോ ഞാൻ ക്യാമറ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കോ ഫുഡ് കാണാൻ പറ്റുന്ന രീതിയിൽ. അപ്പം നമുക്ക് ടൈം കളയണ്ട, ഫുഡ് കഴിക്കാല്ലേ. അതിന് മുന്നിട്ട് എനിക്ക് ടൈമർ സെറ്റ് ചെയ്യണം. ചിക്കനുണ്ട്, കുക്കുംബറുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്. അപ്പം ടൈം കളയുന്നില്ല, നേരെ കഴിക്കാം. ഫസ്റ്റ് തന്നെ പപ്പടം എടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വയറ് നിറഞ്ഞു. Last but not at least, പറ്റുന്നില്ല. വയറ് മതിയാക്കി. മതിയാക്കി ഗൈസ്. മതിയായി, പറ്റുന്നില്ല. ഇനി ഒരു 3/4 ഭാഗം ഞാൻ കഴിച്ചു. ഇനി എനിക്ക് ഇറങ്ങുന്നില്ല. 3 പീസ് ചിക്കനും കഴിച്ചു. പപ്പടം ഫുള്ളും തീർത്തു. കുക്കുംബർ എടുത്തതിൽ ഒരു 3 പീസ് കഴിക്കാറുണ്ട്. ഇത് പിന്നെ എനിക്ക് കഴിക്കാം, ബട്ട് ഇതിന് പറ്റത്തില്ല. വേണ്ട ഇത്രയും പോഷൻ. പറ്റുന്നില്ല. അപ്പോൾ ഫുഡ് ഈറ്റിംഗ് ചലഞ്ച് ഒരു വല്ലാത്തൊരു ചലഞ്ചാണ്. കാരണം വയറ് ഫുള്ളായി കഴിഞ്ഞാൽ ചലഞ്ച് നമ്മളെ ചതിക്കും. സോ എനിക്ക് ഇത്രേ പറ്റുന്നുള്ളൂ. ഞാൻ മാക്സിമം കഴിച്ചു. എനിക്കറിയാൻ പോയി ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ എണ്ണീക്കും എന്നുള്ളത്. പക്ഷെ നെക്സ്റ്റ് ടൈം ഞാൻ ഫുൾ കഴിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം ഞാനൊരു ഫുൾ ബിരിയാണി പ്ലസ് ഒരു ഹാഫ് ബിരിയാണി, അതായത് ഏതോ ഒരു 1.5 ബിരിയാണിയോളം ഞാൻ കഴിച്ചു. 1.5 വരുമോ? 1.5 വരില്ല, ഒരു 1.25 ബിരിയാണി. ഒരു 1.25 ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇപ്പം പറ്റുന്നില്ല. ബട്ട് സൂപ്പർ ബിരിയാണി ആയിട്ട്, വീട്ടിലുണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് സമാധാനത്തോടെ കഴിക്കാം. അപ്പം ഇത്രയുള്ള വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. ഫുഡ് ഈറ്റിംഗ് ചലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ വേറൊരു വെറൈറ്റി വീഡിയോസ് ആയിട്ട് വരും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.